കരിപ്പൂർ ദുരന്തത്തിൽ പരിക്കേറ്റവർക്ക് ചികിത്സാ സഹായം ഉറപ്പാക്കിയ എയർ ഇന്ത്യ. എയർ ഇന്ത്യ സിഇഒ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ടെന്നും എല്ലാ ആശുപത്രികളിലും ജീവനക്കാരെ നിയോഗിച്ചിട്ടുണ്ടെന്നും എയർ ഇന്ത്യയുടെ വാർത്താക്കുറിപ്പ്. പരിക്കേറ്റ ചികിത്സയിൽ കഴിയുന്നവരുടെ ആരോഗ്യ പുരോഗതി സർക്കാർ വിലയിരുത്തി. കരിപ്പൂർ വിമാന ദുരന്തത്തിനിരയായവർക്ക് എല്ലാ സഹായവും നൽകുമെന്ന് എയർ ഇന്ത്യ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പരിക്കേറ്റവരുടെ ചികിത്സാ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായി എയർ ഇന്ത്യ ഉദ്യോഗസ്ഥരെ വിവിധ ആശുപത്രികളിൽ നിയോഗിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യ സിഇഒ ഉൾപ്പെടെയുള്ള മാനേജ്മെന്റ് പ്രതിനിധികൾ കരിപ്പൂരിൽ ക്യാമ്പ് ചെയ്യുകയാണെന്നും വാർത്താക്കുറിപ്പിൽ വിശദീകരിച്ചു. ഇതിനിടയിൽ കരിപ്പൂർ വിമാന ദുരന്തത്തിനിരയായവരുടെ ആശുപത്രി കാര്യങ്ങൾ സർക്കാരും വിലയിരുത്തിയിട്ടുണ്ട്. കോഴിക്കോട് മലപ്പുറം DMO മാരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അവലോകനം നടന്നത്. കോഴിക്കോട് കലക്ടറേറ്റിൽ ചേർന്ന അവലോകന യോഗത്തിൽ ഗതാഗത മന്ത്രി AK ശശീന്ദ്രൻ പങ്കെടുത്തു. മലപ്പുറം ജില്ലയിൽ വിവിധ ആശുപത്രികളിലായി 30 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ 6 പേർ ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. കോഴിക്കോട് ജില്ലയിലെ വിവിധ ആശുപത്രികളിലായി 5 പേർ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. 57 പേരുടെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട്. വൈകിട്ടോടെ നില മെച്ചപ്പെട്ടവർ ആശുപത്രി വിടുമെന്നാണ് അറിയിച്ചത്. ഇതിനിടയിൽ ദുരന്തത്തിനിരയായ വിമാനത്തിന്റെ പൈലറ്റുമാരുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിച്ചു സംസ്കാരം നടത്തിക്കഴിഞ്ഞു. സംസ്ഥാന പോലീസിന്റെ അന്വേഷണം മലപ്പുറം അഡീഷണൽ SPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ആരംഭിച്ചിട്ടുണ്ട്. സാങ്കേതിക തെളിവുകൾ പരമാവധി കണ്ടെത്തിക്കൊണ്ട് ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. ഏതായാലും അപകടത്തിന്റെ കാരണം കണ്ടെത്തുന്നതിനൊപ്പം തന്നെ ഇനിയൊരു അപകടം ഇല്ലാതാക്കുക എന്നതിന് കൂടുതൽ പ്രാധാന്യം നൽകിയുള്ള ഒരു റിപ്പോർട്ടാണ് അന്വേഷണ സംഘത്തോട് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. DGCA ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു റിപ്പോർട്ട് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും റൺവേ നീളം കൂട്ടൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക. 24 കോഴിക്കോട്.